ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കാൻഡി അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പേര് വായിക്കാം. ബസ്റ്റേഴ്സ് ടൈനി ടാങ്കി ക്രിഞ്ചി കാൻഡി. അപ്പോൾ ഇതിൽ ഗ്രേപ്സിൻ്റെ ഫ്ലേവർ ഉണ്ട്, സ്ട്രോബെറിൻ്റെ ഫ്ലേവർ ഉണ്ട്. അപ്പം നമുക്ക് നിങ്ങളെ കൂടെ നിങ്ങൾ ഏത് ഫ്ലേവറാണ് ഇഷ്ടം അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ചിട്ട് അൺബോക്സ് ചെയ്യാം. അത് ഈ കവറാണ് നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു ടാപ്പുണ്ട്. ടാപ്പ് നമുക്ക് നമ്മൾ ഏകദേശം സ്ട്രോബെറി ഫ്ലേവറാണ് ഇഷ്ടം. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവാൻ. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ അൺബോക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്രേപ്പ് ഫ്ലേവർ ടേസ്റ്റ് ചെയ്തേക്കാം. ഇങ്ങനെയാണ് ഗ്രേപ്പ് ഫ്ലേവർ ഉള്ളത്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതും നിങ്ങൾ അൺബോക്സ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ബൈ.